പ്രസവിച്ച ആടിന് പാലില്ലെങ്കിൽ കവർ പാൽ വാങ്ങി ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കാറാണ് പലരും ചെയ്യാറ്. എന്നാൽ അത് ചിലപ്പോൾ കടുത്ത വയറിളക്കത്തിന് കാരണമായേക്കാം. മാത്രമല്ല ആട്ടിൻകുട്ടികൾക്ക് വലിയ വളർച്ച ഉണ്ടായില്ലെന്നും വരാം. ആദ്യത്തെ 1 മാസത്തിനുള്ളിൽ ആട്ടിൻകുട്ടിക്ക് വയറിളക്കം ബാധിച്ചാൽ അത് പിന്നീടുള്ള വളർച്ചയെ സാരമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും പറയുന്നത് കേട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാതെ തൊട്ടടുത്ത ഏതെങ്കിലും വീട്ടിൽ പ്രസവിച്ച തള്ളയാട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാൽ കറന്ന് വെള്ളം ചേർക്കാതെ കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല. 2 ആഴ്ചയ്ക്ക് ശേഷം കഞ്ഞിവെള്ളം ഉപ്പിട്ട് നൽകുന്നത് നല്ലതാണ്. 20 ദിവസത്തോളം തള്ളയാടിൻ്റെ പാൽ മാത്രം കൊടുക്കുക. 20 ദിവസത്തിന് ശേഷം നമുക്ക് കാൽസ്യം സിറപ്പ് കൊടുത്തു തുടങ്ങാം. ആദ്യം കുറഞ്ഞ അളവിൽ മാത്രം കൊടുത്തു നോക്കുക. മറ്റു പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ലെങ്കിൽ അളവ് കൂട്ടാവുന്നതാണ്. 5 ml വരെ നൽകാവുന്നതാണ്. 20-25 ദിവസത്തിന് ശേഷം ഒരു പെല്ലറ്റ് എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് നൽകാവുന്നതാണ്. ഓരോ ദിവസവും കൊടുക്കുന്ന പെല്ലറ്റിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടിരിക്കണം. ചെറുപ്പത്തിൽ തന്നെ നമ്മളത് ശീലിപ്പിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ആരോഗ്യമുള്ള വളർച്ചയെത്തിയ കുട്ടികളെ കിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടാൻ വേണ്ടി കമൻറ്റ് ചെയ്യണം.